ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KG ക്ലാസ്സുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ സംസാരത്തിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ചെറിയ ചെറിയ കുഞ്ഞ് ഇംഗ്ലീഷ് വാക്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ദിവസം പല പ്രാവശ്യമായിട്ട് നമുക്ക് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ കുട്ടികളോട്. ഡോണ്ട് ക്രൈ, കരയല്ലേ. ഡോണ്ട് ക്രൈ. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് നമുക്ക് എന്തു പറയേണ്ടി വരും? ഡോണ്ട് ക്രൈ, കരയരുത്, കരയല്ലേ എന്നൊക്കെ പറയാൻ വേണ്ടി ഡോണ്ട് ക്രൈ. ഇനി ഈറ്റ് ഇറ്റ്, ഈറ്റ് ഇറ്റ്, കഴിക്ക്. ഫുഡൊക്കെ അവരുടെ മുന്നിൽ വെച്ചിട്ട് നമുക്ക് പറയേണ്ടി വരും ഈറ്റ് ഇറ്റ്, കഴിക്ക്, ഈറ്റ് ഇറ്റ്. നെക്സ്റ്റ് ഡു ഇറ്റ്. ഡു ഇറ്റ് എന്നാൽ ചെയ്യേ, ഡു ഇറ്റ്. അവർ ഹോംവർക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവരോട് പറയാം ഡു ഇറ്റ്, ചെയ്യേ. നെക്സ്റ്റ് കം ഹിയർ, കം ഹിയർ, ഇവിടെ വരൂ, കം ഹിയർ, ഇവിടെ വരൂ എന്നുള്ളതിന് കം ഹിയർ. നമ്മുടെ കുട്ടികളൊക്കെ എന്തെങ്കിലും കാര്യത്തിന് കരഞ്ഞിട്ട് നമ്മൾ അടുത്തേക്ക് വരികയാണെങ്കിൽ നമ്മൾ എന്ത് ചോദിക്കും? എന്ത് പറ്റി എന്ന് ചോദിക്കൂലേ? അപ്പോൾ അതിന് നമ്മൾ പറയുന്നതാണ് വാട്ട് ഹാപ്പൻഡ്, വാട്ട് ഹാപ്പൻഡ്, എന്തു പറ്റി. ഓക്കെ. ഇനി അവർ വിഷമിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ അവരോട് പറയുക കീപ് സ്മൈലിംഗ്, കീപ് സ്മൈലിംഗ്, ചിരിക്ക്, കീപ് സ്മൈലിംഗ്. ഇനി അവരെന്തെങ്കിലും വികൃതിയൊക്കെ കാണിച്ച് നമ്മൾ അവരെ വഴക്ക് പറയുകയാണെങ്കിൽ അവർ നമ്മളെ മുഖത്ത് നോക്കൂല. നമ്മൾ അവരോട് എന്ത് പറയും? ലുക്ക് അറ്റ് മീ, എന്നെ നോക്ക്, ലുക്ക് അറ്റ് മീ, എന്നെ നോക്ക് എന്ന് പറയാൻ ലുക്ക് അറ്റ് മീ. ഇനി അവരെന്തെങ്കിലും പിക്ചറൊക്കെ വരച്ചിട്ട് നമുക്ക് കൊണ്ടുവന്ന് കാണിച്ചു തരുമ്പോൾ നമ്മൾ എന്ത് പറയണം? വെൽ ഡൺ, നന്നായി ചെയ്തു. വെൽ ഡൺ, വെൽ ഡൺ എന്നാൽ നന്നായി ചെയ്തു. ഇനി അവർ പഠിച്ച ലെറ്റേഴ്സും കാര്യങ്ങളൊക്കെ അവർ എഴുതിയിട്ട് ഞാൻ ഫിനിഷ് ചെയ്തു എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ എന്താ അവരോട് പറയും? എന്നെ ഒന്ന് കാണിക്കെന്ന് പറയൂലേ? എന്നെ ഒന്ന് കാണിക്ക്. അതിന് ഷോ മീ, ഷോ മീ, എന്നെ കാണിക്ക്, ഷോ മീ, എന്നെ കാണിക്ക്. ഇനി കുറേ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ എപ്പോഴും വഴക്കും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അവരോട് എന്ത് പറയേണ്ടി വരും? മിണ്ടാതിരിക്കെന്ന് പറയേണ്ടി വരില്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്ത് പറയണം? ബി ക്വയറ്റ്, ബി ക്വയറ്റ്, മിണ്ടാതിരിക്കുക, ബി ക്വയറ്റ്, മിണ്ടാതിരിക്കുക. ഓക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ചത് ഒന്നുകൂടെ നോക്കാം. കരയരുത് എന്നുള്ളതിന് ഡോണ്ട് ക്രൈ, കഴിക്ക് ഈറ്റ് ഇറ്റ്, ചെയ്യ് ഡു ഇറ്റ്, ഇവിടെ വരൂ കം ഹിയർ, എന്തു പറ്റി വാട്ട് ഹാപ്പൻഡ്, ചിരിക്ക് കീപ് സ്മൈലിംഗ്, എന്നെ നോക്ക് ലുക്ക് അറ്റ് മീ, നന്നായി ചെയ്തു വെൽ ഡൺ, എന്നെ കാണിക്ക് ഷോ മീ, മിണ്ടാതിരിക്ക് ബി ക്വയറ്റ്. അപ്പോൾ ഈ 10 കാര്യങ്ങളും എല്ലാവരും പഠിച്ചെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ കുട്ടികളോടൊക്കെ സംസാരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ സെൻറ്റൻസുകളൊക്കെ സംസാരത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുവഴി നമ്മുടെ ലാംഗ്വേജും അവരുടെ ലാംഗ്വേജും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ കുട്ടികളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ, ക്ലിയർ ആവുന്ന രീതിയിൽ അവരോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുവഴി പിന്നീട് അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് അവരുടെ സംസാരത്തിലും അവർ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഓക്കെ. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന മറ്റൊരു ക്ലാസ്സുമായി കാണുന്നത് വരെ ബൈ.